നമസ്കാരം. അമേരിക്ക ഇസ്രായേൽ സഖ്യവും ഇറാനും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ നിർണായക വഴിത്തിരിവായി യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ഇറാന് നേരെ നേരിട്ടുള്ള സൈനിക ആക്രമണം നടത്തിയതായി വെളിപ്പെടുത്തൽ. വാൾസ്ട്രീറ്റ് ജേണൽ പുറത്തുവിട്ട പുതിയ റിപ്പോർട്ട് പ്രകാരം അമേരിക്കയ്ക്കും ഇസ്രായേലിനും പുറമെ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാനെതിരെ പരസ്യമായി യുദ്ധത്തിനിറങ്ങിയ ഏകരാജ്യമായി UAE മാറിയിരിക്കുകയാണ്. ഗൾഫ് മേഖലയിലെ മറ്റ് അറബ് രാഷ്ട്രങ്ങൾ സംഘർഷത്തിൽ നേരിട്ട് പങ്കുചേരാൻ വിസമ്മതിച്ച സാഹചര്യത്തിലാണ് അബുദാബിയുടെ ഈ നീക്കം എന്നത് ശ്രദ്ധേയമാണ്. പേർഷ്യൻ ഗൾഫിലെ ഇറാന്റെ തന്ത്രപ്രധാനമായ ലാവൻ ദ്വീപിലെ എണ്ണ ശുദ്ധീകരണശാല ലക്ഷ്യമിട്ടാണ് UAE ആക്രമണം നടത്തിയതെന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ടിൽ പറയുന്നത്. ഏപ്രിൽ മാസത്തിന് തുടക്കത്തിൽ, അതായത് US പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിന് തൊട്ടടുത്ത സമയത്താണ് ഈ മിന്നലാക്രമണം നടന്നത്. എന്നാൽ ട്രംപിന്റെ പ്രഖ്യാപനത്തിന് മുൻപാണോ ശേഷമാണോ ഈ ആക്രമണം നടന്നതെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. തങ്ങളുടെ എണ്ണ ശുദ്ധീകരണശാലയ്ക്ക് നേരെ അജ്ഞാത ശത്രുക്കളുടെ ആക്രമണം ഉണ്ടായതായി ഇറാൻ അന്ന് സമ്മതിച്ചിരുന്നു. ഇതിന് തിരിച്ചടിയായി UAE-ലേക്കും കുവൈറ്റിലേക്കും ഇറാൻ മിസൈലുകളും ഡ്രോണുകളും തൊടുത്തുവിട്ടതായും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. യുദ്ധത്തിൽ UAE-യുടെ പങ്കാളിത്തം സംബന്ധിച്ച് വാൾസ്ട്രീറ്റ് ജേണൽ വ്യക്തമാക്കുന്ന ഏക സംഭവം ലാവൻ ദ്വീപിന് നേരെയുള്ള ഈ ആക്രമണമാണ്. മറ്റ് ഗൾഫ് അയൽരാജ്യങ്ങൾ വിട്ടുനിന്നപ്പോൾ UAE യുദ്ധത്തിൽ സജീവമായി പങ്കെടുത്തതിനെ വാഷിംഗ്ടൺ ഏറെ പോസിറ്റീവായാണ് സ്വീകരിച്ചതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ഈ വാർത്തയോട് പ്രതികരിക്കാൻ UAE വിദേശകാര്യ മന്ത്രാലയം തയ്യാറായിട്ടില്ല. ഇറാനിൽ നിന്നുള്ള ഭീഷണികൾക്കും ആക്രമണങ്ങൾക്കും മറുപടി നൽകാൻ തങ്ങൾക്ക് അവകാശമുണ്ടെന്ന മുൻ നിലപാടുകളിൽ മന്ത്രാലയം ഉറച്ചു നിൽക്കുക തന്നെയാണ്. പെന്റഗണും ഈ വിഷയത്തിൽ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്.